അനശ്വരമായ താഴ്വരകൾക്കും പച്ചപ്പ് നിറഞ്ഞ കുന്നുകൾക്കും പേരുകേട്ട പാലക്കാടൻ ഗ്രാമത്തിൽ രാധയും മാധവനും ഹൃദയം കൊണ്ട് ബന്ധിതരായിരുന്നു. അവരുടെ പ്രണയം താഴ്വരയിലെ തെളിനീർ പോലെ കളങ്കമില്ലാത്തതും അവിടുത്തെ കാറ്റുപോലെ മധുരമുള്ളതുമായിരുന്നു. രാധ പുഞ്ചിരിയിൽ 1000 പൂക്കൾ വിരിയിക്കുന്ന ഒരു ഗ്രാമീണ പെൺകുട്ടിയായിരുന്നു. അവളുടെ കണ്ണുകൾ നക്ഷത്രങ്ങളെപ്പോലെ തിളങ്ങി. അവളുടെ പാട്ട് കുയിലിന്റെ സ്വരം പോലെ മധുരമായിരുന്നു. മാധവൻ കരുത്തുറ്റ തോളുകളും ദയ നിറഞ്ഞ ഹൃദയവുമുള്ള ഒരു കർഷകനായിരുന്നു. മണ്ണിനോടുള്ള സ്നേഹവും രാധയോടുള്ള അടങ്ങാത്ത പ്രണയവുമായിരുന്നു അവന്റെ ജീവിതത്തിലെ വെളിച്ചം. അവർ ഒരുമിച്ചാണ് വളർന്നത്. പാടവരമ്പുകളിലൂടെ കൈകോർത്ത് നടന്നു. അമ്പലത്തിലെ ഉത്സവങ്ങളിൽ പങ്കെടുത്തു. രാത്രികളിൽ നക്ഷത്രങ്ങൾ എണ്ണി. അവരുടെ സൗഹൃദം പതിയെ പതിയെ ഒരു ഗാഠമായ പ്രണയത്തിന് വഴിമാറി. ഒരു മനോഹരമായ വൈകുന്നേരം പാലക്കാടൻ കാറ്റ് വീശുമ്പോൾ മാധവൻ രാധയോട് തന്റെ ഹൃദയം തുറന്നു. രാധേ, എന്റെ ജീവിതത്തിലെ ഓരോ ശ്വാസത്തിലും നിന്റെ സാന്നിധ്യമുണ്ട്. ഈ താഴ്വര പോലെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, അവൻ പറഞ്ഞു. രാധയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. മാധവ, എന്റെ ഹൃദയവും നിന്റേതാണ്. നിനക്കുവേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു, അവൾ മന്ത്രിച്ചു. അവരുടെ പ്രണയം ഗ്രാമത്തിലെ സംസാര വിഷയമായി മാറി. ചിലർ അവരുടെ ബന്ധത്തെ അഭിനന്ദിച്ചു, മറ്റു ചിലർക്ക് അസൂയ തോന്നി. എങ്കിലും രാധയും മാധവനും അവരുടെ സ്നേഹത്തിൽ ഉറച്ചുനിന്നു. കാലം കടന്നുപോയി. അവരുടെ പ്രണയം കൂടുതൽ ദൃഢമായി. അവർ വിവാഹം കഴിച്ചു. അവരുടെ സ്നേഹം ആ ഗ്രാമത്തിലെ ഓരോ വീട്ടിലും അനുഗ്രഹമായി പടർന്നു. അവർക്ക് മക്കളുണ്ടായി. ആ മക്കൾ അവരുടെ സ്നേഹത്തിന്റെ സാക്ഷികളായി വളർന്നു. ഒരു ദിവസം വാർദ്ധക്യത്തിന്റെ അവശതകൾ അവരെ തളർത്തി. എങ്കിലും അവരുടെ കൈകൾ പരസ്പരം പിണഞ്ഞുകിടന്നു. അവരുടെ കണ്ണുകളിൽ അതേ ആദ്യത്തെ പ്രണയം തിളങ്ങി. ആ പാലക്കാടൻ ഗ്രാമത്തിലെ ശാന്തമായ അന്തരീക്ഷത്തിൽ അവർ ഒരുമിച്ചുള്ള ഓരോ നിമിഷവും ആഘോഷിച്ചു. ഒടുവിൽ ഒരു വസന്തകാലത്ത് രാധ ഈ ലോകത്തോട് വിട പറഞ്ഞു. മാധവൻ തനിച്ചായി. അവന്റെ ഹൃദയം ശൂന്യമായിരുന്നു. എങ്കിലും രാധയുടെ ഓർമ്മകൾ അവനെ ജീവിക്കാൻ പ്രേരിപ്പിച്ചു. അവൻ അവളുടെ ഇഷ്ടപ്പെട്ട പാട്ടുകൾ മൂളി. അവർ ഒരുമിച്ച് നടന്ന വഴികളിലൂടെ സഞ്ചരിച്ചു. വർഷങ്ങൾക്കു ശേഷം മാധവനും യാത്രയായി. ആ പാലക്കാടൻ ഗ്രാമത്തിലെ മണ്ണിൽ അവർ ഒന്നിച്ചുറങ്ങി. അവരുടെ പ്രണയം തലമുറകൾക്ക് ഒരു ഇതിഹാസമായി. ആ താഴ്വരയിലെ കാറ്റിൽ ഇപ്പോഴും അലയടിക്കുന്നു. കാലം മാഞ്ഞാലും മായാത്ത അനശ്വരമായ ഒരു പ്രണയകഥ.